ഫ്ലെമിംഗോ അഥവാ അരയന്നം കണ്ണുകൾക്ക് കുളിർമയേകുന്ന നയനമനോഹരമായ ഒരു പക്ഷിയാണ്. നീളമുള്ള മെലിഞ്ഞ കാലുകൾ, ഭംഗിയുള്ള കഴുത്ത്, കട്ടിയുള്ള താഴോട്ട് വളഞ്ഞിരിക്കുന്ന കൊക്കുകൾ, വലിയ ചിറകുകൾ, ചെറിയ വാലുകൾ ഇവയൊക്കെ ഇവയുടെ ഭംഗി കൂട്ടുന്നു. ഇവയ്ക്ക് ഏകദേശം 3 അടി മുതൽ 5 അടി വരെ ഉയരമുണ്ടായിരിക്കും. കൊക്കുകളുടെ വർഗത്തോട് ബന്ധമുള്ള പക്ഷിയാണ് അരയന്നക്കൊക്ക്. കഴുത്തിനും കാലുകൾക്കും വളരെയധികം നീളമുള്ള ശരീരഘടനയാണ് ഇവരുടേത്. കൊക്കുകൾ ചെറുതും താറാവിൻ്റേതുപോലെ പരന്നതുമാണ്. മേൽച്ചുണ്ടിൻ്റെ അഗ്രഭാഗം നേരെ കീഴോട്ട് മടങ്ങിയിരിക്കും. ശരീരത്തിന് മൊത്തത്തിൽ ഇളം ചുവപ്പ് കലർന്ന വെള്ള നിറമാണ്. തോൾ ഭാഗത്ത് കടുത്ത ചുവപ്പ് നിറമായിരിക്കും. ഫ്ലമിംഗോകൾ അവയുടെ പിങ്ക് തൂവലുകൾക്ക് പേരുകേട്ടതാണ്. അവയുടെ ഭക്ഷണമായ ആൽഗകളിലും മറ്റു ഭക്ഷണങ്ങളിലും കാണപ്പെടുന്ന കരോട്ടിനോയിഡ് പിഗ്മെൻറ്റുകളിൽ നിന്നാണ് ഇത് വരുന്നത്. ചെമ്മീൻ, ഞണ്ട്, ആൽഗകൾ, മറ്റ് ചെറുമീനുകൾ എന്നിവയാണ് പ്രധാന ഭക്ഷണം. ഇവയെ ചെളിവെള്ളത്തിൽ നിന്നും അരിച്ചു പിടിക്കുന്നതിന് ഉതകുന്ന തരത്തിൽ ഇവയുടെ കൊക്കുകളിൽ അരിപ്പ പോലെ പ്രവർത്തിക്കുന്ന പടലങ്ങളുണ്ട്. ഇരയെ പിടിക്കുമ്പോൾ തല പുറകിലേക്ക് വലിച്ച് ഒരു ഫിൽട്ടർ പോലെ ഇവ ചലിപ്പിക്കുന്നു. ആഴം കുറഞ്ഞ പൊയ്കകളിൽ ചെളിയും കളിമണ്ണും കൂമ്പാരം കൂട്ടി അതിനു മുകളിലാണ് മുട്ടയിടുന്നത്. മണ്ണിൽ 50 സെൻറ്റിമീറ്റർ വലുപ്പത്തിലാണ് ഇവ കൂടൊരുക്കുന്നത്. ഉള്ളിലേക്ക് വെള്ളം കിടക്കാത്ത വിധം ചെളിയുടെ അംശമുള്ള മണ്ണുകൊണ്ട് വശങ്ങൾ ബലപ്പെടുത്തി ഉൾഭാഗം പൊള്ളയായ പർവ്വതാകൃതിയിലുള്ള കൂടുകളുണ്ടാക്കിയ ശേഷം മരങ്ങളുടെയും ചെടികളുടെയും ജീർണാവശിഷ്ടങ്ങളും ചെറിയ പാറക്കഷ്ണങ്ങളും തൂവലുകളും പാകി നിലമൊരുക്കും. ഇതിലാണ് പെൺപക്ഷി മുട്ടയിടുക. ഒരു പ്രജനനകാലത്ത് 1-2 മുട്ടകളാണ് ഇടുക. ഓവൽ ആകൃതിയിൽ 115 മുതൽ 145 ഗ്രാം വരെ തൂക്കമുള്ളതാണ് ഈ മുട്ടകൾ. 45 മുതൽ 60 മില്ലിമീറ്റർ വീതിയും 78 മുതൽ 90 മില്ലിമീറ്റർ നീളവും ഇളം നീല കലർന്ന മങ്ങിയ വെളുത്ത നിറവും ഉള്ളതാണ് ഇവയുടെ മുട്ടകൾ. 27 മുതൽ 31 ദിവസം വരെ മുട്ട വിരിയാനെടുക്കും. ആൺപക്ഷിയും പെൺപക്ഷിയും മാറി മാറി 30 ദിവസം അടയിരുന്ന് മുട്ട വിരിയിക്കുന്നു. ഒരു തവണ അടയിരിക്കുമ്പോൾ 1-2 മുട്ടകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് 2-3 ദിവസത്തിനകം കൂട് വിട്ട് പുറത്തിറങ്ങുന്നു. ആൺപക്ഷിയും പെൺപക്ഷിയും ഒരുപോലെ അന്നനാളത്തിൽ നിന്ന് തികട്ടിയെടുക്കുന്ന ഒരുതരം പാല് പോലുള്ള വെളുത്ത കുഴമ്പ് കുഞ്ഞുങ്ങൾക്ക് ആഹാരമായി നൽകുന്നു. ഫ്ലമിംഗോകൾ കൂട്ടം കൂടി ജീവിക്കുന്ന പക്ഷികളാണ്. ഒരു കൂട്ടത്തിൽ തന്നെ 1000-ലധികം പക്ഷികളെ കാണാറുണ്ട്. വലിയ കുളങ്ങൾ, കായൽ, തടാകങ്ങൾ, അഴിമുഖം തുടങ്ങിയ ജലസമൃദ്ധമായ പ്രദേശങ്ങളിലാണ് ഇവയെ സാധാരണ കണ്ടുവരുന്നത്. ആഫ്രിക്ക, സതേൺ യൂറോപ്പ്, സൗത്ത് അമേരിക്ക തുടങ്ങിയ സ്ഥലങ്ങളിലും ഏഷ്യയുടെയും കരീബിയൻ രാജ്യങ്ങളുടെയും ചില ഭാഗങ്ങളിലും ഇവയെ കണ്ടുവരുന്നു. 6 ഇനങ്ങളിൽപ്പെട്ട ഫ്ലമിംഗോകളുണ്ട്. ഇവയിൽ 2 ഇനങ്ങളെ ഇന്ത്യയിലും കാണപ്പെടുന്നു. ഗ്രേറ്റർ ഫ്ലമിംഗോ, ലെസ്സർ ഫ്ലമിംഗോ, ചിലിയൻ ഫ്ലമിംഗോ, ആൻഡിയൻ ഫ്ലമിംഗോ, ജെയിംസ് ഫ്ലമിംഗോ, അമേരിക്കൻ ഫ്ലമിംഗോ എന്നിവയാണവ. ഇവയിൽ ഗ്രേറ്റർ ഫ്ലമിംഗോയാണ് ഏറ്റവും വലുപ്പമുള്ളവർ. ആഫ്രിക്ക, സതേൺ യൂറോപ്പ്, സൗത്ത് ഏഷ്യ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ലെസ്സർ വിഭാഗത്തിൽപ്പെട്ടവർ പേരുപോലെ തന്നെ ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറിയവരാണ്. ഇവയെ ആഫ്രിക്കയുടെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. ചിലിയൻ ഫ്ലമിംഗോയെ സൗത്ത് അമേരിക്കയിലും ആൻഡിയൻ ഫ്ലമിംഗോകളെ തെക്കൻ അമേരിക്കയിലെ ഉയരമുള്ള ആൻഡീസ് പർവ്വതനിരകളിലും അമേരിക്കൻ ഫ്ലമിംഗോയെ കരീബിയൻ രാജ്യങ്ങളിലും സൗത്ത് അമേരിക്കയുടെ ചില ഭാഗങ്ങളിലും കാണപ്പെടുന്നു. ഫ്ലമിംഗോകൾ ദേശാടന പക്ഷികളാണ്. കാലാവസ്ഥയ്ക്കും ഭക്ഷണ ലഭ്യതയ്ക്കുമനുസരിച്ച് അവ ദീർഘദൂരം സഞ്ചരിക്കുന്നു. ലെസ്സർ ഫ്ലമിംഗോയെ പോലുള്ള ചില ഇനങ്ങൾക്ക് ആയിരക്കണക്കിന് മൈലുകൾ താണ്ടാൻ പ്രാപ്തിയുള്ളവരാണ്. കാടുകളിൽ വസിക്കുന്ന അരയന്നങ്ങൾക്ക് 20 മുതൽ 30 വർഷം വരെ ആയുസ്സാണുള്ളത്. അവയിൽ ചില ഇനങ്ങൾക്ക് 40 വർഷവും 50 വർഷവും ജീവിക്കുന്നതായി കാണപ്പെടുന്നു. ഗ്രേറ്റർ ഫ്ലമിംഗോയ്ക്കാണ് എല്ലാ വിഭാഗങ്ങളിലും പെട്ട് ഏറ്റവും കൂടുതൽ ആയുസ്. അവയിൽ ചിലവ 60 വർഷം വരെ ജീവിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ മറ്റ് ജീവജാലങ്ങളെപ്പോലെ
ഫ്ലെമിംഗോകളുടെ ഭൂരിഭാഗം ഇനങ്ങളും വംശനാശ ഭീഷണിയിലാണ്. ഇവയെ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇപ്പോൾ ഇൻ്റർനാഷണൽ യൂണിയൻ ഫോർ കൺസർവേഷൻ ഓഫ് നേച്ചറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഹാബിറ്റാറ്റ് റീസ്റ്റോറേഷൻ, captive breeding and release programs, monitoring and management of flamingo population in the wild എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് IUCN ചെയ്തുകൊണ്ടിരിക്കുന്നത്.